ഒരുപാട് സ്ഥലങ്ങളിൽ വെള്ളമില്ലാതെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഭയങ്കര വളർത്തും കൂടിയാണ് ഇന്നത്തെ ചൂടല്ലേ. അപ്പോൾ ഈ സമയത്ത് ദുആ ചെയ്യാൻ വേണ്ടിയിട്ടാണ് പണ്ഡിതന്മാരൊക്കെ പറഞ്ഞത്. എന്തുകൊണ്ടാണ് മഴ വർഷിക്കാത്തത്? അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസിൽ കാണാം, ഇന്ന ഹവാമൽ അർളി വഖാലിബഹാ ജഅലല്ലാഹു ലഹാ, ഭൂമിയിലുള്ള മുഴുവൻ ജന്തുക്കളും ആർക്കാൽ മൃഗങ്ങളും മുഴുവൻ വസ്തുക്കളും അവർ ദുആ ചെയ്യുന്നതിന് ആദം നബി അലൈഹി ഇസ്ലാമിന്റെ സന്താനത്തിന് ക്ഷമിക്കട്ടെ, ആദം നബി അലൈഹി ഇസ്ലാമിന്റെ സന്താനത്തിന് ക്ഷമിക്കട്ടെ എന്നിട്ടുള്ള ദുആ ഭൂമിയിലുള്ള മുഴുവൻ ജന്തുക്കളും മൃഗങ്ങളും ഒക്കെ ദുആ ചെയ്യുന്നു. അവർ കാരണമായിക്കൊണ്ടാണ് ഞങ്ങൾക്ക് മഴയില്ലാത്തത്, ഞങ്ങൾക്ക് വെള്ളമില്ല, ഞങ്ങൾക്ക് ചൂട് കേൾക്കാൻ പറ്റുന്നില്ല. മനുഷ്യൻ ചെയ്തു കൂട്ടുന്ന തിന്മകൾ കാരണമായിക്കൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല മഴ വർഷിപ്പിക്കുന്നത്. അപ്പൊ ഈ ജന്തുക്കളും മൃഗങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് മനുഷ്യന്മാർ. അതുകൊണ്ട് നമ്മൾ ഈ സമയത്ത് ചെയ്യേണ്ടത്, നമ്മൾ ചെയ്യുന്ന തെറ്റിൽ നിന്ന് വിട്ടുനിന്ന് ഇസ്തിഗ്ഫാർ ചെയ്ത് തൗബ ചെയ്ത് ഖേദിച്ച് മടങ്ങി അല്ലാഹുവിനോട് ദുആ ചെയ്താൽ മഴ വർഷിപ്പിക്കും. നമ്മുടെ ഇന്നത്തെ സാഹചര്യത്തിൽ പല ആൾക്കാരും മഴ ആഗ്രഹിക്കുന്നെങ്കിൽ ചില ആൾക്കാരൊക്കെ മഴ അത്ര ആഗ്രഹിക്കുന്നുണ്ടാവില്ല. കാരണം നാളെ മറ്റന്നാൾക്ക് ഒരുപാട് കല്യാണങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള ഭാവങ്ങളൊക്കെ അതിൽ നിന്നൊരു രക്ഷ നേടാൻ വേണ്ടി അത്ര പേരെ ആഗ്രഹിക്കുന്ന വേർപാടൊക്കെ നല്ല ബുദ്ധിമുട്ടുമില്ലാത്ത മഴയില്ലെങ്കിൽ വെള്ളില്ലെങ്കിൽ സസ്യങ്ങളും ഒന്നും കൃഷികളും എല്ലാം നശിച്ചു പോകും. ഇപ്പൊ നമുക്ക് നല്ല സുഖം എന്ന് പറയും, പക്ഷെ മഴയില്ലെങ്കിൽ വെള്ളം ഉണ്ടാവില്ല, AC ഉണ്ടാവില്ല, കറണ്ട് ഉണ്ടാവില്ല, ആ സ്ഥിതിക്കെത്തും. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് ചെയ്യുന്ന നിഅമത്തിനെ ശുക്ർ ചെയ്ത് അല്ലാഹുവിനെ ഓർത്ത് ജീവിക്കുക, തെറ്റുകളിൽ നിന്ന് വിട്ടുനിന്ന് ഇസ്തിഗ്ഫാർ ചെയ്ത് തൗബ ചെയ്ത് നമ്മൾ ജീവിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ചെയ്ത തെറ്റിന്റെ കാരണമായിക്കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ദുനിയാവിലും ആഖിറത്തിലും ശിക്ഷിക്കാതിരിക്കുമാറാകട്ടെ. നമ്മൾ ചെയ്യുന്ന ശിക്ഷയുടെ തെറ്റിന്റെ കാരണമായിക്കൊണ്ട് നമ്മുടെ കുടുംബത്തെയും നമ്മുടെ നാടിനെയും അല്ലാഹു അദാബിൽ നിന്ന് രക്ഷപ്പെടുത്തുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ റഹ്മത്തിന്റെ മല നമ്മൾ